आजा रे आज मेरे इश्को को मान दो, आजा रे आज तेरे नजरे सवालिया, आजा रे आज मेरे इश्को को मान दो। ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഞാൻ പ്രണവിനെ പോയി പരിചയപ്പെടുന്നത്. ഹലോ, ഞാൻ ഗായത്രിയാണ്, ഞാൻ താങ്കളെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. ഇത് ട്രോളൻ, ഇത് ട്രോളൻ വരവേൽക്കണത് എന്നെ, ഗായത്രീനെ. വെരിൻ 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 എന്ന് പറഞ്ഞിട്ട്, അതായത് അവരുടെ ക്വീൻ എന്ന് പറഞ്ഞിട്ട് ഒരു ട്രോളൻ എന്നെ ഇങ്ങനെ, എനിക്കൊരു വേൾഡ് ഇൻഫ്ലുവൻസർ ആയിട്ട് അഭിനയിക്കണം, എനിക്കൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ട് അഭിനയിക്കണം, എല്ലാ മേഖലയിലും ഒരു കയ്യൊപ്പ് പതിപ്പിക്കണം എന്നുള്ളൊരു, അതായത് പാട്ട്, ഡാൻസ്, ആക്ടിങ്, സം എല്ലാം എനിക്കിഷ്ടമാണ്. അപ്പോ കാണിക്കുന്ന അത്ര വണ്ടിയല്ല. ഓ, അത് അജാരെ ആജ മേരെ ഇഷ്കോ കോ മാൻ ദോ, അജാരെ ആജ തേരെ നസരെ സവാലിയ, അജാരെ ആജ മേരെ ഇഷ്കോ കോ മാൻ ദോ, अजारे आज मेरे नुकसान तो देख लो, फुगिदा रा रा, फुगिदा रा रा, फुगिदा रा रा, फुगिदा रा रा, दमाले दमाल तेरी शैया शैया शैतानिया, उसी के हाथ में मत जाना, कुछ तो करो मैं दीवाना, उसी के हाथ में मत जाना, കുച്ച് തോക്കറോ മേ ദീവാന. അതായത് ഈ ജമുന പേര്, അതായത് സിനിമയിൽ വന്നപ്പോൾ തൊട്ട് എനിക്ക് ഉള്ളൊരു ആഗ്രഹമാണ് സിനിമയിൽ പാടണം എന്നുള്ളത്. കാരണം എനിക്ക് എല്ലാ മേഖലയിലും ഒരു കയ്യൊപ്പ് പതിപ്പിക്കണം എന്നുള്ളൊരു, അതായത് പാട്ട്, ഡാൻസ്, ആക്ടിങ്, സം എല്ലാം എനിക്കിഷ്ടമാണ്. അപ്പോൾ ഒരുപാട് നാളായിട്ട് മനസ്സിലുള്ളൊരു മോഹമാണ്. അപ്പോൾ എന്തോ ഇവർ അത് നമ്മളിങ്ങനെ മോഹിച്ചാൽ നമുക്ക് കിട്ടും എന്ന് പറഞ്ഞ പോലെ ഈ എസ്കേപ്പിൻ്റെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് ഡയറക്ടർ പറഞ്ഞു, നമുക്ക് എന്നാൽ ഇതിലൊരു പാട്ട് പാടിയാലോ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ഓക്കെ, അതിനെന്താ, താങ്ക് യു സോ മച്ച് എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെയാണ് പാട്ട് പാടുന്നതിനെ കുറിച്ച്. ഇതിൻ്റെ ഒരു പി ആർ ഒ ഉണ്ട്, പി ആർ ഒ ചേട്ടൻ, നിബിൻ എന്ന് പറഞ്ഞ ചേട്ടൻ. ആ ചേട്ടനാണ് എന്നോട് ചോദിച്ചത് നമുക്കൊരു പാട്ട് പാടിയാലോ സിനിമയിൽ. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ പിന്നെ അതിനെന്താ, ഓക്കെ ശരി, അതിനെന്താ നമുക്ക് പാടാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ. മുമ്പ് ഞാൻ എൻ്റെ ഒരു സിനിമയിൽ ഒരു പാട്ട് പാടിയിട്ടുണ്ട്, പക്ഷെ അത് വേണ്ടാന്ന് വെച്ചു. കാരണം അതൊരു മെലഡി സോങ് ആണ്, പക്ഷെ അതിന് എൻ്റെ വോയിസ് ചേർന്നില്ല, അതുകൊണ്ട് അത് വേണ്ട വെച്ചു. കൂടെ അഭിനയിച്ചിരിക്കുന്നത്, മെയിനായിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്നത് ശ്രീവിദ്യ മുല്ലശ്ശേരിയാണ്. പിന്നെ അതുപോലെ നന്ദൻ ഉണ്ണിയുണ്ട്, അരുൺകുമാർ ഉണ്ട്, പിന്നെ ഷാജു ചേട്ടനുണ്ട്, സന്തോഷ് ഹീരാറ്റൂർ സാറുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് എന്താ പറയുക ആക്ടേഴ്സ് ഉള്ളൊരു സിനിമയാണ് എസ്കേപ്പ്. ശ്രീവിദ്യ ഞാനും 3 ദിവസമേ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ പെട്ടെന്ന് കണക്റ്റായിട്ടുള്ളൊരു കണക്റ്റായി ഞങ്ങൾ. ചിലപ്പോൾ ഞങ്ങളുടെ ഒരേ ഒരു ഒരേ സ്വഭാവം ആയതുകൊണ്ടായിരിക്കും, കുറേയൊക്കെ ഞങ്ങൾ ഭയങ്കര ജോളി ആയിട്ടുള്ള രണ്ടുപേരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ആദ്യമായിട്ട് കാണുന്ന രണ്ടുപേര് തമ്മിൽ അങ്ങനെ സംസാരിക്കാനൊന്നും ഉണ്ടാവാറില്ല, പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, നല്ല തമാശകൾ. അതായത് ഞാൻ പറയുന്ന തമാശയ്ക്ക് അങ്ങോരും ചിരിച്ചു തരുന്നുണ്ട്, അങ്ങോര് പറയുന്ന തമാശയ്ക്ക് ഞാനും ചിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു ഗിവ് ആൻഡ് ടേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ശ്രീവിദ്യ. അത് പിന്നെ നമ്മുടെ സന്തത സഹചാരിയാണല്ലോ. ഉണ്ടോ, കുറെ പൊട്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും അങ്ങനെ ഓർത്തിരിക്കണില്ല, ഒന്നും അങ്ങനെ ഓർത്തിരിക്കണില്ല. അതെ, ആദ്യമായിട്ടാണ് ഞാനൊരു സിംഗിൾ ഷോട്ട് സിനിമയിൽ അഭിനയിക്കണേ. അപ്പോൾ എല്ലാ സീൻസും റിഹേഴ്സ്ഡ് ആണ്. ഏറ്റവും കൂടുതൽ ദൈർഘ്യം വരുന്ന സീൻ 34 മിനിറ്റിൻ്റെ ഒരു സീൻ ഉണ്ട്. സോ അതൊക്കെ ഞങ്ങൾ എന്താ പറയുക റിഹേഴ്സ് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യം ക്യാമറ നമ്മുടെ നേരെ വരുന്നു, പിന്നെ അടുത്ത ആളിലേക്ക് പോകുന്നു, അടുത്ത ആളിലേക്ക് പോകുമ്പോഴേക്കും നമ്മൾ ഇവിടുന്ന് ഓടി അവിടെ വരണം, അപ്പോൾ വീണ്ടും നമ്മുടെ അടുത്തേക്ക് വരുന്നു, പിന്നെ ക്യാമറ പോകുന്നു, ഓടി അവിടെ. അങ്ങനെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് പിന്നെ നമ്മുടെ മലയാള സിനിമ ഇപ്പോൾ തീരെ മേക്കപ്പ് ഇല്ലാത്തൊരു ഇതിലേക്കാണല്ലോ പോണത്. അതായത് മേക്കപ്പ് എത്രയും കുറവ്, അത്രയും നാച്ചുറൽ. അപ്പോൾ അതുകൊണ്ട് അത് വലിയൊരു ഇപ്പോൾ തെലുങ്കിലൊക്കെ ആണെങ്കിൽ അതൊരു സീനായേനെ. കാരണം തെലുങ്കിൽ ഭയങ്കര മുടി പ്രോപ്പർ, എല്ലാം ഭയങ്കര പ്രോപ്പറാണല്ലോ. പക്ഷെ ഇവിടെ കുറച്ചുകൂടി നാച്ചുറലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അത് ഭയങ്കരമായിരുന്നു. അതായത് വയറ് പിടിച്ചിങ്ങനെ ഓടുമ്പോൾ ഓടിയിട്ട് താഴത്ത് ഡൈനിങ് ടേബിളിൽ വന്നിരിക്കും, ഡൈനിങ് ടേബിളിലെ സീൻ, അത് കഴിഞ്ഞ് മുകളിലൊക്കെ ഓടും,
നല്ല രസമായിരുന്നു ശരിക്കും. അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം എന്താ പറയുക, ശ്രീവിദ്യ എന്താ മുകളിൽ നിന്ന് ഇറങ്ങി താഴത്തേക്ക് സ്റ്റെപ്പ് ഓടുമ്പോൾ ശ്രീവിദ്യയുടെ കാലൊടിഞ്ഞു. കാല് സ്പ്രെയിൻ, ഒടിഞ്ഞല്ല സ്പ്രെയിനായി ഓടണേൻ്റെ ഇടയ്ക്ക്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി. അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഹൃദയം കണ്ടു, ഹൃദയം കണ്ടു. ഫസ്റ്റ് ഡേ, ഫസ്റ്റ് ഷോ അല്ല, എന്താ പറയുക, ഐനോക്സില് ശോഭ സിറ്റി മോളില് 2:40 ഷോ ഉണ്ടായിരുന്നു. ഞാനും അനിയത്തിയും കൂടി വെച്ച് പിടിച്ചു കാണാനായിട്ട്. ഫസ്റ്റ് ഷോ തന്നെ കാണണം, ഫസ്റ്റ് ഡേ തന്നെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പ്രണവിനോട് ഒരുപാട് ആരാധന തോന്നി. അതായത് നല്ല ഭംഗിയുണ്ട് കാണാൻ, അഭിനയം ഒരുപാട് നന്നായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ BGM എല്ലാം കൂടി വന്നപ്പോളേ, ദർശന നന്നായിണ്ട്, കല്യാണി നന്നായിണ്ട്, എല്ലാം കൂടി വന്നപ്പോൾ ഭയങ്കര ഒരു നല്ലൊരു ഫീല് കിട്ടി എനിക്ക്. എനിക്ക് ഞാൻ പ്രൗഡായി. എനിക്ക് കല്യാണിയുടെ ക്യാരക്ടർ ചെയ്താൽ നന്നായിരുന്നു. എനിക്ക് ആ പൊട്ടു തൊട്ട പൗർണമി എന്ന് പറഞ്ഞ പാട്ടില്ലേ, അവരുടെ അവർ കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ രണ്ടുപേരുടെയും, അതെനിക്ക് ഭയങ്കര ഭയങ്കര കെമിസ്ട്രി ഉണ്ട് അവർ തമ്മിൽ. അപ്പൊ എനിക്ക് മനസ്സിലായി, ആ പാട്ട് കണ്ടപ്പോ മനസ്സിലായി, പ്രണവ് ജീവിതത്തിലും നല്ലൊരു ഭർത്താവായിരിക്കും. ഉണക്കം മുന്തിരി പരക്ക പരക്കം അടുക്കുവോളം, തിന്നൊക്കെ തിന്നൊക്കെ തേങ്ങ കൊത്തൊന്ന് കൊരിക്ക കൊരിക്ക, മെറ്റലേം പാമ്പും ചവയ്ക്ക ചവയ്ക്ക, പന്തല് മുഴുവൻ തിരക്ക തിരക്ക, പെണ്ണും ചെക്കനും വേർക്ക വേർക്ക, പെണ്ണിന്റെ മുഞ്ചൊന്ന് കണ്ടൊക്കെ കണ്ടൊക്കെ, പെണ്ണും ചെക്കനും ഇട്ട് കഴിഞ്ഞ് പരക്ക പരക്ക. പ്രണവിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഞാൻ 2016 ഏഷ്യനെറ്റ് ഫിലിം അവാർഡ്സ് ഉണ്ടല്ലോ, അന്ന് ഞാൻ ആങ്കർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ആങ്കർ ചെയ്യണ സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഓഡിയൻസിന്റെ ഇടയിൽ നോക്കിയപ്പോ പ്രണവ് ഇരിക്കുന്നുണ്ടായിരുന്നു അവിടെ. അന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ പ്രണവിനെ ആദ്യമായിട്ട് കാണുന്നത്. പ്രണവ് എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. അന്ന് ഞാൻ കണ്ടു, ആ പ്രണവ് വന്നിട്ടുണ്ടല്ലോ, ലാലേട്ടനും ഫാമിലി ഫുള്ളുണ്ടായിരുന്നു. നോക്കുമ്പോ ആ പ്രണവ് ഇരിക്കണ്ടല്ലോ എന്ന് നോക്കും. നേരിട്ട് സംസാരിച്ചത് എന്താ പറയാ, ഒരു ഹോട്ടലില് 21st century ഷൂട്ട് നടക്കണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവിടെ ഫാമിലി ആയിട്ട് ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഞാൻ പ്രണവിനെ പോയി പരിചയപ്പെടുന്നത്. ഹലോ, ഞാൻ ഗായത്രിയാണ്, ഞാൻ താങ്കളെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ് എന്ന് പറഞ്ഞ് ഞാൻ പോയി പരിചയപ്പെട്ടു. പക്ഷെ അങ്ങോർക്ക് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. അങ്ങോർക്ക് എത്ര പേരെ കാണുന്നു, എത്ര കുട്ടികളെ കാണുന്നു. ട്രോളുകളെ പറ്റി എന്താ എനിക്ക് പറയാനുള്ളത്, ഒരേ സമയം എനിക്ക് നല്ലതും തന്നിട്ടുണ്ട്, ചീത്തയും തന്നിട്ടുണ്ട്. അതായത് ചീത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഹാസമാണല്ലോ. അപ്പോൾ ഒരുപാട് പേര് എന്നെ ട്രോള് വരുന്നുണ്ട് അല്ലേ, അയ്യോ പാവം ഞങ്ങൾ ട്രോള് കാണാറുണ്ട്, പോട്ടെ മോളെ സാരമില്ല, ഇതൊക്കെ അങ്ങനെ എടുക്കുക, എന്താ ഇപ്പം ചെയ്യുക, അങ്ങനെ ഒരു സഹതാപം. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രോള് കാരണമാണ് ഞാൻ എന്താ പറയുക, കുറേ ഒക്കെ ആൾക്കാരുടെ അല്ലേ, അതിപ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റി ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, എന്നാലും ട്രോള് കാരണമാണ് കുറേ ഒക്കെ ആൾക്കാർ എന്നെ അറിയപ്പെട്ടത്. അപ്പോൾ രണ്ടും എനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. അത് ഏതിനും നല്ലതും പൊട്ടയുണ്ടല്ലോ, അങ്ങനെ എനിക്ക് പേരുകൾ എനിക്കറിയില്ലടോ. പക്ഷെ ചില ട്രോൾസൊക്കെ ഞാനും കണ്ട, അയ്യോ ഒരു ട്രോള് പറയാതിരിക്കാൻ വയ്യാട്ടോ. അതായത് ഞാൻ ഇണീറ്റ് നോട്ടെ. അതായത് എന്താ പറയാ, ഒരു സീനാണ്. അതായത് ഒരാളെ ഇങ്ങനെ വരവേൽക്കുകയാണ്. അതായത് ഇത് ട്രോളൻ വരവേൽക്കണത് എന്നെ, ഗായത്രീനെ വെരിൻ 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 എന്ന് പറഞ്ഞിട്ട്, അതായത് അവരുടെ ക്വീൻ എന്ന് പറഞ്ഞിട്ട് ഒരു ട്രോളൻ എന്നെ ഇങ്ങനെ കൊണ്ടുവരുന്നത്, അതെനിക്ക് ഭയങ്കര കുറേ നേരം ഞാൻ ചിരിച്ചൊരു ട്രോളാണ്. അഭിനയിക്കാൻ ഇഷ്ടമുള്ള വേഷങ്ങള്, എനിക്ക് എന്താ പറയാ, ഒരു പ്രിൻസസ് ആയിട്ട് അഭിനയിക്കണം, എനിക്കൊരു വേൾഡ് ഇൻഫ്ലുവൻസർ ആയിട്ട് അഭിനയിക്കണം, എനിക്കൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ട് അഭിനയിക്കണം, എനിക്കൊരു എന്താ പറയാ, അടിച്ചുപൊളി പെൺകുട്ടിയായിട്ട് അഭിനയിക്കണം. അതായത് നമ്മളിപ്പോഴത്തെ ജനറേഷൻ പെൺകുട്ടികളുണ്ടാവുമല്ലോ, അതായിട്ട് അഭിനയിക്കണം. അങ്ങനെ ഇതേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത് എനിക്ക് അഭിനയം ഭയങ്കര, പണ്ടൊക്കെ ഭയങ്കരമായിട്ട് സിനിമ എന്താ കണ്ണാടിന് മുമ്പിൽ നിന്ന് അഭിനയിക്കുമായിരുന്നു. അതുപോലെ തന്നെ വല്ല സിനിമയ്ക്ക് പോയി ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷനാണ് എനിക്ക്. അങ്ങനെയൊക്കെയാണ് എനിക്ക് മനസ്സിലായത്, ആ സിനിമയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം. അയ്യോ കൊറേ ഉണ്ട്. എൻ്റെ അമ്മേച്ചനെ എപ്പോഴും ഞാൻ ആദ്യം റെഡിയിൽ നിൽക്കും, പക്ഷെ അമ്മേച്ചനെ എപ്പോഴും ലേറ്റ് ആവും. അപ്പൊ എനിക്ക് അമ്മ ഇറങ്ങും, അച്ഛൻ ഇറങ്ങും, ടിക്കറ്റ് കിട്ടില്ല. എനിക്ക് തോന്നുന്നു നരിമാനൊക്കെ ടിക്കറ്റ് കിട്ടാതെ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ടോ, നരിമാൻ അതൊക്കെ എന്ന് തോന്നുന്നു കേട്ടോ, ഓർമ്മയില്ല എനിക്ക്. ഞാൻ ഹീറോ തെലുങ്കിലാണ് അഭിനയിച്ചിട്ടുള്ളത്, ഹീറോ ഹീറോയിൻ നേനു ലേനീന പ്രേമകഥ, പിന്നെ ഇനി ഇറങ്ങാനുള്ളത് ഗന്ധർവ എന്ന് പറഞ്ഞ സിനിമ. തെലുങ്ക് ഇൻഡസ്ട്രി കുറേയും കൂടി എന്താ പറയാ പ്രൊഫഷണലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അവിടെ ബന്ധങ്ങൾ കുറവാണ്. അതായത് ഇവിടെ നമ്മൾ ഫാമിലി അറ്റ്മോസ്ഫിയർ, എല്ലാവരും കൂടി ഇരുന്ന് തമാശ പറയണു, ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം. അവിടെ പക്ഷേ ഹീറോയിൻ, ഡിറക്ടർ, അങ്ങനെ ഒരു എല്ലാം ഒരു പ്രൊഫഷണൽ ആണ്. അങ്ങനെ ബന്ധങ്ങൾ കുറവാണ്. അതാണ് എനിക്ക്, അതെ അതെ അതാണ് ഞാൻ പറഞ്ഞത്. അതായത് കണക്ഷൻസ് കുറവാണ്. ഇപ്പോൾ ഹീറോയ്ക്ക് ഒരു കാരവൻ, അല്ല ഇവിടെ അങ്ങനെ തന്നെയാണ്, പക്ഷെ എന്നാലും ഇവിടെ കുറെ അങ്ങനെ കാരവനിൽ ഇരിക്കൊന്നും ഇല്ലല്ലോ. എല്ലാവരും കൂടി സെറ്റിൽ ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, തമാശ പറയുക, കളി ചിരി. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് കഴിഞ്ഞാൽ ഉടനെ കാരവനിൽ പോയിരിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരവനിലാണ് ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഒരു ഇത്. അയ്യോ പ്രൊഡക്ഷൻ ഫുഡ് സൂപ്പറാണ്. പ്രൊഡക്ഷൻ ഫുഡ് ചപ്പാത്തി ഉണ്ടാവും, ചിക്കൻ കറി ഉണ്ടാവും, ചോറ്, ഇവിടുത്തെ പോലെ തന്നെ, മലയാളത്തിലത്തെ പോലെ തന്നെ, പക്ഷെ അവിടുത്തെ സ്റ്റൈലായിരിക്കും. അവിടെ സൺഡേ ഷൂട്ട് ഉണ്ടാവാറില്ല, അപ്പം ഞാൻ സൺഡേ ഹൈദരാബാദി ബിരിയാണി ഒക്കെ കഴിക്കും. അവിടെ കറങ്ങാൻ പോവും. അവിടെ മോള്, അവിടുത്തെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് മോള് ഫോർമ ഉണ്ട്. അതായത് എന്താ പറയുക, ഇപ്പോൾ ഡയറക്ടർക്കും ആക്ടേഴ്സിനും കൊടുക്കുമ്പോൾ നമ്മൾ കുപ്പി ഗ്ലാസ് കൊടുക്കും, എന്താ മറ്റാൾക്കാർക്ക് കൊടുക്കുമ്പോൾ സ്റ്റീൽ ഗ്ലാസ് കൊടുക്കും. അത് അതൊക്കെ മാറണം എന്ന്. പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മുടെ എയിം എന്താ, കുടിക്കല്ലേ വേണ്ടത്. അതിപ്പോ സ്റ്റീൽ ഗ്ലാസ്സിലായാലും കുപ്പി ഗ്ലാസ്സിലായാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ചായ കുടിച്ചാൽ മതി. ഇവിടെ ബട്ടനാനും ബട്ട രണ്ടെണ്ണം, എനിക്ക് പെട്ടെന്ന് വയറുന്നറിയും. കുടിക്കാൻ ഇഷ്ടപ്പെട്ട ഡ്രിങ്ക് മാ മാ എന്താണ്, ഞാൻ പറയില്ല, ഞാൻ പറയില്ല എന്ന് അല്ല, ഞാനത് പ്രൊമോട്ട് ചെയ്യില്ല. താങ്ക് യു, താങ്ക് യു, താങ്ക് യു, താങ്ക് യു, അത്രേ ഉള്ളൂ. എല്ലാത്തിനും നന്ദി, നന്ദി മാത്രം, നന്ദി, എല്ലാവർക്കും നന്ദി. ഉമ്മ